ഈ ഒരു മഹാമാരിയുടെ സമയത്ത് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതിരിക്കുന്നത് ഏറ്റവും നല്ലത്. എന്നാ പിന്നെ ഇപ്പം തന്നെ പ്ലേ സ്റ്റോറിന്ന് ഡൗൺലോഡ് ചെയ്തോളി മക്കളെ. ടോക്ക് മാർക്കറ്റ് ആപ്പ്. ലോക ഹൃദയ ദിനത്തോടനുബന്ധിച്ച് ആശ ഹോസ്പിറ്റൽ, ഏഞ്ചൽസ്, ബേഴ്സ്ഡേഡ് ഡയബറ്റിക് കെയർ എന്നിവ സംയുക്തമായി ഹൃദയത്തിനായി ഒരു തണൽ എന്ന പരിപാടി സംഘടിപ്പിച്ചു. വടകര അഞ്ചുവിളക്കിന് സമീപം നടന്ന പരിപാടി DYSP പ്രിൻസ് എബ്രഹാം ഉദ്ഘാടനം ചെയ്തു. നമുക്ക് നമ്മുടെ ഹൃദയത്തെ സംരക്ഷിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ ചെയ്യാം, അതേപോലെ അതിനനുസരിച്ചുള്ള ജീവിത രീതി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോയി നമുക്ക് ഈ കാലത്ത് ഹൃദയത്തെ സംരക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള തീരുമാനങ്ങളും പ്രവർത്തനങ്ങളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ബേഴ്സ്ഡേഡ് ഡയബറ്റിക് കെയർ മെഡിക്കൽ ഡയറക്ടർ ഡോക്ടർ മുഹമ്മദ് അഫ്രോസ് ഹൃദയദിന സന്ദേശം നൽകി. ഡയബറ്റിസിൽ നിന്ന് നമ്മളെ മാറ്റി നിർത്താൻ, അല്ലെങ്കിൽ ഹൃദ്രോഗത്തിൻ്റെ പ്രഷറിൽ നിന്ന് നമ്മളെ ശരിയായ രൂപത്തിൽ ചികിത്സ എടുക്കാൻ, കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യാൻ, ഫിസിക്കൽ ആക്ടിവിറ്റി ഉണ്ടാവാൻ, ശരിയായ ഭക്ഷണ രൂപത്തെക്കുറിച്ച്, മാനസിക സംഘർഷങ്ങൾ ഒഴിവാക്കുന്നതിനെ കുറിച്ചൊക്കെ സംസാരിച്ചിരുന്ന ഇത്രയും കാലം സംസാരിച്ചിരുന്നുണ്ട്. ഈ വർഷം ഞങ്ങൾ സംസാരിക്കേണ്ടത് ഞങ്ങൾക്ക് വേണ്ടിയല്ല, എൻ്റെ ഹൃദയത്തിന് വേണ്ടിയല്ല, നമ്മളിവിടെ കൂടിയിരിക്കുന്ന ഹൃദയത്തിന് വേണ്ടിയല്ല, പക്ഷേ ഒരു ഹൃദ്രോഗിയുടെ ഹൃദയത്തിന് വേണ്ടിയാണ്. കാരണം കോവിഡ് ഇന്ന് ഏറ്റവും കൂടുതൽ മരണങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്, ലോകത്തിന്ന് 1,000,000 പേർ കോവിഡ് കാരണം മരണമടഞ്ഞു. ഇന്ത്യയിൽ ഏതാണ്ട് ഈ 2-3 ദിവസം കൊണ്ട് 100,000 കവിഞ്ഞു. ഈ ഒരു അവസരത്തിൽ നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ മരണങ്ങൾ ഉണ്ടാക്കിയിരുന്നത് ഹൃദയ രോഗികളാണ്. അത് കഴിഞ്ഞിട്ടാണ് ക്യാൻസർ രോഗികളും കിഡ്നി രോഗികളും പ്രായാധിക്യമുള്ളവർ, വേറെ രോഗമില്ലാത്ത പ്രായാധിക്യമുള്ളവരും അൺകൺട്രോൾ ഡയബറ്റീസും എല്ലാം വരുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ടാണ് ഈ ഹൃദ്രോഗികൾ മരിച്ചത്? അതിന് കാരണം അവരല്ല, ഞാനും നിങ്ങളുമാണ്. എൻ്റെയും നിങ്ങളുടെ അശ്രദ്ധ കൊണ്ട് നമ്മൾ കഴിഞ്ഞ 10 മാസമായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ് ഈ കോവിഡ് മഹാമാരിയെ തടയാനുള്ള കാര്യങ്ങൾ. പക്ഷേ ഇന്നും 80% നമ്മുടെ നാട്ടുകാർക്കും അറിയില്ല. ഏഞ്ചൽസ് സംസ്ഥാന ഡയറക്ടർ ഡോക്ടർ KM അബ്ദുള്ള പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു. ആശ ഹോസ്പിറ്റൽ മെഡിക്കൽ ഡയറക്ടർ ഡോക്ടർ അജ്മൽ കെ, ഏഞ്ചൽസ് ജില്ലാ എക്സിക്യൂട്ടീവ് ഡയറക്ടർ PP രാജൻ, ഏഞ്ചൽസ് ഫിനാൻസ് ഡയറക്ടർ K ചന്ദ്രൻ, ആശ ഹോസ്പിറ്റൽ മാനേജർ ജോയൽ ആന്റണി, നഴ്സിംഗ് ഓഫീസർ എബിൻ ബാബു, ഏഞ്ചൽസ് EMTC വോളണ്ടിയർ VP സത്യനാരായണൻ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. എല്ലാ മൂസാക്ക, നിങ്ങൾ ഇതേടിയാ തിരക്കിട്ട് പോന്ന്? ഞാൻ സാധനം മേടിക്കുവേ, മാർക്കറ്റ് വരെ ഒന്ന് പോണോ? ഈ കൊറോണ കാലത്ത് ആടിയോ പിടിയോ ക്യൂ നിക്കണോ നിങ്ങള്? ഞാനും കാളപ്പാട്ടിന് ഇപ്പോ വീട്ടിലിരുന്ന് മൊബൈലിലൂടെയാ സാധനം എല്ലാം മേടിക്കുന്നത്. അല്ലേ കളിപ്പാ, ആയും തിന്ന സംഭവോ? ഇന്റെ ഫോണില് പ്ലേ സ്റ്റോറിൽ പോയിട്ട് ടോക്ക് മാർക്കറ്റ് എന്ന് പറഞ്ഞൊരു ആപ്പ് ഉണ്ട്, അത് ഡൗൺലോഡ് ചെയ്താ മതി. വടകരയിൽ ആദ്യമായിട്ടാ ഇങ്ങനത്തെ ഒരു ആപ്പ് വരുന്നത്. ഇന്നലെ ആപ്പിളിന് നല്ലൊരു ഓഫർ ഉണ്ടായിരുന്നു, കിലോന് 32 ആയിട്ടാ ഞാൻ വാങ്ങി. ഇഞ്ചു പറഞ്ഞ മാർക്കറ്റില്ലേ, ആപ്പിൾ മാത്രമേ കിട്ടൂ? ഫ്രൂട്ട്സും പച്ചക്കറികളും ഇറച്ചും മീനും എല്ലാം കിട്ടൂ. വളരെ വില കുറവില് ഫ്രീയായിട്ട് സാധനങ്ങൾ പൊരയിലെത്തിച്ചേരുമ്പോ നമ്മളെന്തിനാ നേരിട്ട് പോന്ന്? ഈ ഒരു മഹാമാരിയുടെ സമയത്ത് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതിരിക്കുന്നതാ ഏറ്റവും നല്ലത്. എന്നാ പിന്നെ ഇപ്പം തന്നെ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തോളി മക്കളെ. ടോക്ക് മാർക്കറ്റ് ആപ്പ്.